അപ്പൊ ഇന്നി വീഡിയോയിൽ നമ്മൾ 1+10 സീരീസിന്റെ പ്രെഡിക്ഷൻസ്, ലീക്സ് ആൻഡ് റൂമേഴ്സിനെ പറ്റി ആയിരിക്കും സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ 1+90 ഇതുവരെ ഒന്നും ലോഞ്ച് ആയിട്ടില്ല. അപ്പൊ ഒഫീഷ്യലി ഇത് എല്ലാം തന്നെ കൺഫേം ആയിട്ടുണ്ട്, 1+90 എന്ന് പറഞ്ഞ ഫോൺ ഒന്നും തന്നെ ലോഞ്ച് ആവാൻ പോകുന്നില്ല. പക്ഷെ 1+9 RT എന്ന് പറഞ്ഞ ഫോൺ ലോഞ്ച് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ 1+9 RL കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്തിട്ട് അവർ ചിലപ്പോൾ 9 RT ഇത് ചിലപ്പോൾ ഈ വർഷം തന്നെ അവർ ലോഞ്ച് ചെയ്തേക്കാം. പക്ഷേ 1+10 സീരീസ് അടുത്ത കൊല്ലം ലോഞ്ച് ആവുന്ന ഫോണാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലീക്സ് ആൻഡ് റൂമേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളും എല്ലാവരായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് എൻ്റെ പ്രെഡിക്ഷൻസും കൂടെ ഒക്കെ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, പിന്നെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ 1+10 സീരീസിൻ്റെ ആദ്യത്തെ പ്രെഡിക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഇത് ഒരു കൺഫ്യൂഷനാണ് എന്നാണ് ഈ ഫോണൊക്കെ ലോഞ്ച് ആകാൻ പോകുന്നത്. അപ്പോൾ ഈ 1+ പഴയ ഫോൺസിൻ്റെ ട്രാക്ക് റെക്കോർഡ് വെച്ച് നോക്കുമ്പം നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജൂലൈയിൽ ഫോൺ ലോഞ്ച് ചെയ്തു, പിന്നെ നെക്സ്റ്റ് ഇയർ ആണെങ്കിൽ അവർ ജൂണിൽ ലോഞ്ച് ചെയ്തു, മെയ് ആക്കി, ഏപ്രിൽ ആക്കി, അപ്പോൾ ഇതുപോലെയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഈ 1+10 സീരീസിൻ്റെ ചാൻസ് ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ചാൻസ് ആണ്. ചിലപ്പോൾ ഈ ഫോൺ ഫെബ്രുവരിയിൽ ലോഞ്ച് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ സംസാരങ്ങളാണ് റൂമേഴ്സിലൊക്കെ വരുന്നത്. പിന്നെ ഈ ഫോണിൻ്റെ നിങ്ങളിപ്പോൾ UI ഇപ്പോൾ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ റൂമേഴ്സിനകത്തൊക്കെ പറയുന്നുണ്ട് ചിലപ്പോൾ ഇത് കളറോയ്സ് ബേസ്ഡ് ഓക്സിജൻ ഓസിലായിരിക്കും ഈ ഫോണൊക്കെ വരാൻ പോകുന്നത്. ഇതുപോലത്തെ സെയിം ഒക്കെ തന്നെയായിരുന്നു റിയൽമിയുടെ ഫോൺസിനകത്തൊക്കെ തന്നെ. അപ്പോൾ അതിലും റിയൽമി UIയുടെ മുകളിൽ നിങ്ങൾക്കറിയായിരിക്കും അതിനകത്ത് കളറോയ്സ് ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുപോലത്തെ ബേസ്ഡ് ഒക്കെ തന്നെയായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ആഡ്സ് ഇല്ലായിരിക്കും, ഇതുപോലത്തെ ഒന്നും ഇഷ്യൂസ് ഇല്ലായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ക്ലിയർ ആയിരിക്കുന്നത്. അപ്പോൾ UIയിൽ ഇപ്രാവശ്യം നിങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഈ ഫോണൊക്കെ ലോഞ്ച് ആകാൻ പോകുന്നത്. പിന്നെ 1+ Note 2 ആണെന്ന് തോന്നും. ഈ 1+ Note 2 നിങ്ങൾ വേറെ 1+ ഫോൺസ് വെച്ച് നോക്കുമ്പം നല്ല UIയിലെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ഇൻബിൽഡ് ക്യാമറ ആപ്പ് നോക്കുവാണെങ്കിൽ പോലും ഇപ്പോൾ 4x സെറ്റിങ്സ് ആവട്ടെ, അപ്പോൾ ഇതുപോലത്തെ അടുത്തൊക്കെ അതിനകത്ത് കുറച്ച് ചേഞ്ചസ് ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒക്കെ സംഭവങ്ങൾ ചിലപ്പോൾ ഇനി മുതൽ 1+10 സീരീസിലും ഒക്കെ വന്നേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ ക്യാമറ ആപ്പിനെ പറ്റി സംസാരിച്ചപ്പോഴായിരുന്നു ഇനി മുതൽ മെയിൻ ലീക്ക് അല്ലെങ്കിൽ മെയിൻ റൂമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ 1+ ഫോൺസിൻ്റെ ക്യാമറാസ് ഇനി മുതൽ അടിപൊളിയാകാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എല്ലാ വർഷവും കേൾക്കാറുള്ളതാണ്, ഇവരുടെയൊക്കെ ക്യാമറാസ് നല്ലാവുന്നു. പക്ഷെ ഇപ്രാവശ്യം ചിലപ്പോൾ കുറച്ചുകൂടെ ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ ആണ് ഇപ്രാവശ്യം ഒപ്പോ ആയിരിക്കും എല്ലാം നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒപ്പോയുടെ കയ്യിലാണ് എല്ലാം. പിന്നെ ഈ ഇൻബിൽഡ് ക്യാമറ ആപ്പ് വരെ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ പ്രോസസ്സിങ് നിങ്ങൾ നോക്കുവാണ് അതും ഒപ്പോയുടെ ടെക്നോളജി പോലെയൊക്കെ തന്നെയായിരിക്കും. ഒപ്പോയുടെ ടെക്നോളജിയാണ് ഇവർ യൂസ് ചെയ്യാനൊക്കെ പോകുന്നത് ഇൻ ആപ്പ് ക്യാമറയ്ക്ക് അകത്തൊക്കെ തന്നെ. അതുകൊണ്ട് പോസ്റ്റ് പ്രോസസ്സിങ് ഇതിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ 1+ നോക്കുകയാണ് അത് പോരാ, അപ്പോൾ ഒപ്പോയുടെയാണ് നല്ലത്. പിന്നെ അത് തന്നെയല്ല, ഇനി മുതൽ ഇപ്രാവശ്യം നിങ്ങൾക്ക് പെരിസ്കോപ്പ് ടെലിഫോട്ടോ ക്യാമറ ആയിട്ട് ഈ ഫോണൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ 5x ഒപ്റ്റിക്കൽ സൂമിൻ്റെ ഒക്കെ സപ്പോർട്ടുണ്ട് ഈ ഫോൺസിൽ. അപ്പോൾ ഇതും ഒരു നല്ല സംഭവമൊക്കെ തന്നെയാണ്. അപ്പോൾ ക്യാമറാസിൽ ഇപ്രാവശ്യം കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നേക്കാം. നിങ്ങൾക്ക് ഹാസൽ ബ്ലേഡ് ഒക്കെ അറിയായിരിക്കും കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ അതൊക്കെ വലിയ ഫ്ലോപ്പ് ഒക്കെ തന്നെയായിരുന്നു. അവർ പറഞ്ഞായിരുന്നു ഇത് നല്ല നോർമൽ ക്യാമറാസ് പോലെയൊക്കെ തന്നെയായിരുന്നു. ഹാസൽ ബ്ലേഡ് ഇനിയും ഫോൺസിൽ ഒക്കെ ഉണ്ടാവും, പക്ഷെ അപ്പോൾ അത് 10R ഫോൺസിൽ ഒത്തും തന്നെ ഇല്ലായിരിക്കും, അത് 10 and 10 Pro തന്നെയായിരിക്കും. അപ്പോൾ ക്യാമറാസിൽ ഇപ്രാവശ്യം മാറ്റങ്ങൾ ഒക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇപ്രാവശ്യത്തെ ചിപ്സെറ്റ് ഇവർ യൂസ് ചെയ്യാൻ പോകുന്നത് Snapdragon 895 ആണ്. പറഞ്ഞ 888 അല്ലെങ്കിൽ 888 ഒരു സക്സസർ ആണ് ഈ 895 ഒക്കെ തന്നെ. അപ്പൊ 888 ഉണ്ടായിരുന്ന ഈ ഇഷ്യൂസ് ഒക്കെ തന്നെ അവർ 895 സോൾവ് ചെയ്യാനൊക്കെ പോവുകയാണ്. നിങ്ങൾക്ക് ഹീറ്റിംഗ് കുറവൊക്കെ ആയിരിക്കും, അപ്പൊ ഇതുപോലത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ബെറ്റർ ഇമേജസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പ്ലസ് ഇനി മുതൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ 5G bands ഒക്കെ ആയിട്ടായിരിക്കും ഈ ഫോൺ ലോഞ്ച് ആകുമ്പോൾ എന്നും പറയുന്നുണ്ട്. നിങ്ങൾ നേരത്തെ 1+ ഫോൺസ് ഒക്കെ നോക്കുവാണെങ്കിൽ അത് 1 or 2 bands ആയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ചിലപ്പോൾ ഈ ഫോൺസ് മൾട്ടിപ്പിൾ ബാൻഡ്സ് ആയിട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലത്തെ ഒക്കെ സംസാരങ്ങളാണ് റൂമേഴ്സ് ഒക്കെ. അപ്പൊ 895 ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഫാബ്രിക്കേഷൻ ഇപ്പൊ സ്റ്റാർട്ടായിട്ടൊക്കെ തന്നെ ഉള്ളു. അപ്പൊ ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ 895 ആയിട്ടൊക്കെ ഫോൺസ് ഒക്കെ ലോഞ്ച് ആവാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നോക്കാം എന്തൊക്കെ ആവുമെന്ന്. അപ്പൊ അടുത്ത കാര്യത്തിലോട്ട് പോവാണെങ്കിൽ ഇത് ബാറ്ററി ബാക്കപ്പിലൊക്കെ തന്നെയാണ്. ബാറ്ററി ബാക്കപ്പിനെ പറ്റി കൂടുതൽ ഇതുവരെ വിവരങ്ങളൊന്നും ഇല്ല. പക്ഷെ പറയുന്നത്
ഈ വർഷവും നിങ്ങൾക്ക് 65 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ ആയിട്ട് ആയിരിക്കും ബോക്സിൽ ഒക്കെ വരാൻ പോകുന്നത്. അപ്പൊ 120 വാട്ട് ഒട്ടും തന്നെ ഇല്ലായിരിക്കും. അതിന്റെ റീസൺ ആണ് ബാറ്ററി ഹെൽത്തിന്റെ ഇഷ്യൂസ് ഒക്കെ തന്നെ. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ 5000 mAh ഒക്കെ ആയിട്ട് ഈ ഫോൺ ലോഞ്ച് ആവാൻ ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു പ്രെഡിക്ഷൻ ഒക്കെ തന്നെയാണ്. പിന്നെ അടുത്ത കാര്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അതാണ് ഈ ഫോണിന്റെ ഡിസൈൻ ഒക്കെ തന്നെ. അപ്പൊ ഡിസൈനിലോട്ട് പോവുകയാണെങ്കിൽ ഇതുവരെ ഒന്നും തന്നെ കൺഫേം ഒന്നും ആയിട്ടില്ല. പക്ഷേ ഈ ഫോൺസിന്റെ റെൻഡേഴ്സും ഇതുവരെ ഒട്ടും പതിട്ടില്ല. അപ്പൊ റെൻഡേഴ്സ് നവംബറിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനൊക്കെ കിട്ടിയേക്കാം. പക്ഷെ റൂമേഴ്സിൽ ഇതുവരെ പറയുന്നത് ഇത് ഒപ്പോടെ ഈ ഫൈൻഡ് എക്സ് സീരീസ് പോലെ ആയിരിക്കും ഈ ഫോണിന്റെ ഒക്കെ ഡിസൈൻ. അപ്പൊ ഇതുപോലത്തെ ഒക്കെ റൂമേഴ്സ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ മറ്റു കാര്യങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ് എല്ലാം തന്നെ ഓവറോൾ ഈ ഫോണിനെ പറ്റി. ഇതുവരെ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻസ് ഒന്നും തന്നെ ഇല്ല. ഇത് ജസ്റ്റ് ഒരു ലീക്ക് അല്ലെങ്കിൽ ഒരു പ്രെഡിക്ഷൻ വീഡിയോ ഒക്കെ തന്നെയാണ്. പ്ലസ് ഇനിയും ടൈം ഒക്കെ തന്നെയുണ്ട് ഈ ഫോൺസ് ഒക്കെ ലോഞ്ച് ആവാൻ വേണ്ടി. അപ്പൊ അടുത്തത് ഡിസ്പ്ലേ പറ്റി പോലെ ഒക്കെ റൂമേഴ്സ് ഒക്കെ തന്നെയുണ്ട്. നിങ്ങൾക്ക് 10 പറഞ്ഞ 1+10 FHD ഡിസ്പ്ലേ ഒക്കെ തന്നെയായിരിക്കും. പിന്നെ 1+10 പ്രോബ്ലം ക്വാഡ് HD ഒക്കെ തന്നെയായിരിക്കും. പക്ഷെ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്ന സാംസങ്ങിന്റെ E5 ഡിസ്പ്ലേ ഒക്കെ ആയിരിക്കും. പിന്നെ ഇത് പഞ്ചോളൊക്കെ തന്നെയായിരിക്കും. അഡ്ര ഡിസ്പ്ലേ ഒന്നും ആവത്തില്ല ഈ ഫോണിന്റെ ഒക്കെ സെൽഫി ക്യാമറയൊക്കെ. അപ്പൊ ഇതുപോലത്തെ ഒക്കെ റൂമേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഓവറോൾ ഇതൊക്കെയാണ്. ഇനി പ്രൈസിങ്ങിലാണ് മെയിൻ ചേഞ്ച് ഒക്കെ. അപ്പൊ ചിലപ്പോൾ പറയുന്നത് ഇവിടെ ഒക്കെ പറയുന്നത് ചിലപ്പോൾ ഈ ഫോണിന്റെ പ്രൈസിങ് നിങ്ങളിപ്പോൾ 1+9 സീരീസ് വെച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് സെയിം ഒക്കെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ 5000 രൂപ എല്ലാം കൂട്ടിയേക്കാം 9 Pro അല്ലെങ്കിൽ 10 Pro സീരീസ് വെച്ച് നോക്കുമ്പോൾ. പറഞ്ഞാൽ 10 Pro നിങ്ങളിപ്പോൾ 9 Pro സീരീസ് വെച്ച് നോക്കുകയാണ്. പക്ഷേ ഇതൊക്കെയാണ് മെയിൻ ഇതൊക്കെ തന്നെ. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് 1+10 Pro 70K 75K ചിലപ്പോൾ ഈ ഫോണൊക്കെ വന്നേക്കാം, അല്ലെങ്കിൽ 80K വരെയൊക്കെ ആയിരിക്കും ഈ ഫോണിന്റെ ഒക്കെ പ്രൈസിങ് എന്നാണ് റൂമേഴ്സിലൊക്കെ. അപ്പൊ ഇതൊക്കെ ഉള്ളായിരുന്നു ഈ 1+10 സീരീസിനെ പറ്റി. ഇത് ജസ്റ്റ് ഒരു പ്രെഡിക്ഷൻ വീഡിയോ ആണ്. അപ്പൊ ലീക്സ് ഒക്കെ തന്നെ ഉണ്ട്, റൂമേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് ജസ്റ്റ് ഒരു പ്രെഡിക്ഷൻ വീഡിയോസ് ഒക്കെ തന്നെയാണ്. അപ്പൊ ഇനിയും സമയമൊക്കെ തന്നെ ഉണ്ട് ഈ ഫോൺ ലോഞ്ച് ആവാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ദാറ്റ്സ് ഇറ്റ് ഗായ്സ്. താങ്ക്സ് ഫോർ വാച്ചിങ്.